ഹായ് ഫ്രണ്ട്സ്, നാടൻ രുചികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ രീതിയിലുള്ള അവിയലാണ്. അതിനുവേണ്ട ചേരുവകളൊന്ന് പരിചയപ്പെടാം. നമുക്ക് ആദ്യം വേണ്ടത് ഒരു തേങ്ങ ചിരണ്ടിയതാണ്. നമ്മളതിലേക്ക് ഒരു 2 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ നമുക്ക് നരച്ചെടുക്കണം. ഈ അവിയലിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ജീരകവും തേങ്ങയൊക്കെയാണ്. നമുക്ക് ആദ്യം ഇവനെ അരച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് അവിയലിന് ആവശ്യമായിട്ടുള്ള സാധനം മെയിനായിട്ട് നമുക്ക് വേണ്ടത് വെള്ളരിക്കയാണ്. വെള്ളരിക്ക നമ്മളൊരു 800 ഗ്രാം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 400 ഗ്രാം പടവലങ്ങ. ഒരു ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞ് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പീസ് കനം ഇത് ഈ പീസ് അരിക്കണം എല്ലാ കഷ്ണത്തിനും വേണ്ടത്. പിന്നെ നമ്മൾ വഴുതനങ്ങ ഒരു 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില പാകത്തിന്. അവിയലിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്നൊരു സാധനമാണ് നമ്മുടെ ചേന. ചേന നമ്മളൊരു 300 ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കോല്, 2 മുരിങ്ങക്കോല്, മീഡിയം സൈസിലുള്ള 2 മുരിങ്ങക്കോല് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 200 ഗ്രാം പയറ്, പിന്നെ ഒരു മാങ്ങ. ഇതിനകത്ത് ഈ അവിയലിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ജീരകവും, ജീരകം നമ്മൾ തേങ്ങയ്ക്കകത്തിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒരു 250 ഗ്രാം മതി. ഉപ്പ് പാകത്തിന്. പിന്നെ മഞ്ഞപ്പൊടി. നമ്മളൊരു 5 പച്ചമുളക് കുത്തിയെടുത്തിട്ടുണ്ട്. അതായത് കല്ലിലിട്ട് ഇടിച്ച് കുത്തിയെടുത്ത് നമ്മൾ കുറച്ചും കാണിച്ചില്ലേ, ആ സാധനമാണ് ഇത്. ഈ പരുവത്തിലാണ് അത് വന്നിരിക്കുന്നത്. നമ്മുടെ തേങ്ങ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഈ പരുവത്തിലേക്ക് നമ്മുടെ തേങ്ങ അരഞ്ഞിട്ടുണ്ട്. ഈ പരുവം മതി. ജീരകമൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് അവിയൽ സ്റ്റാർട്ട് ചെയ്യാം. അവിയലിന് ആദ്യമായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ചേനയാണ്. ചേന ആദ്യം തന്നെ ഇടണം. എന്നു വെച്ചാൽ നല്ല വേവുള്ള സാധനമാണ്. ഈ കഷ്ണങ്ങളിലെല്ലാം വേവ് കൂടുതൽ വേണ്ടത് ചേനയ്ക്കാണ്. അപ്പോൾ ചേന നമുക്ക് ആദ്യമായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചേന ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് വെള്ളരിക്കയും പടവലങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങയും കായും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നടുക്കോട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ഇത്രയാണ് നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ ഇടുന്നത്. ചേന, വഴുതനങ്ങ, പടവലങ്ങ, കായ്, ഏത്തക്ക. അപ്പം നമുക്ക് കഷ്ണമെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള വേകാനായിട്ടുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തേരം വെള്ളമാണ് വേണ്ട പാലു? ഒരു 2 ഗ്ലാസ് വെള്ളം മതി. ഇപ്പോൾ ഇത് വേകാനായിട്ട്. ഇനിയിപ്പോൾ ഈ വെള്ളരിക്കകത്തുനിന്നൊക്കെ വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പം ഒത്തിരി തീ ഓൺ ചെയ്യാം. അപ്പം നമ്മൾ തീ ഓൺ ചെയ്തിരിക്കുകയാണ്. നമുക്കിനി ഒരു വാഴയില ഇട്ട് മൂടാം. ഈ വാഴയില നിർബന്ധമാണോ പാലു? ഇപ്പൊ വീട്ടിലൊക്കെ ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ എവിടെ പോയി വാഴയില വിട്ടും? വാഴയില നിർബന്ധമൊന്നുമില്ല. വാഴയില ഇല്ലാത്തവര് പ്ലേറ്റ് ഇട്ട് അടച്ചാലും മതിയോ? അടപ്പിട്ട് അടയ്ക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. ഇതിന്റെ വേവിനൊരു കണക്കൊന്നുമില്ലേ? ഇതിന്റെ വേവ് എന്ന് പറയുന്നത് നമ്മൾ അടിയിട്ടിരിക്കുന്ന ചേനയില്ലേ, ചേന വെന്ത് വരുന്നതാണ് ഇതിന്റെ വേവ്. അതെങ്ങനെ കണ്ടുപിടിക്കും? ഇനി ഇളക്കി നോക്കാലോ. ആഹാ, നീ പറഞ്ഞ പോലെ ഇലയൊക്കെ വാടിയിട്ടുണ്ടല്ലോ. ഇപ്പൊ നീ കണ്ടോ, ഇതാണ് സംഭവം. ഇനി നമ്മള് പതിയതെ ഈ ഇല എടുത്ത് അങ്ങോട്ട് മാറണം. പതി എടുക്കണം. എന്റെ പാല് പതുക്കി ഒന്ന് മാറ്റണം, പെട്ടെന്ന് മാറ്റി. ഇത് കണ്ട, അത് നല്ല ചൂടുണ്ട് മോനെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചേനയൊക്കെ മേളിലോട്ട് കൊണ്ടുവരാം. നമുക്ക് പതിയെ ഇളക്കാവുള്ളൂ. കഷ്ണം ഒന്ന് ഉടഞ്ഞു പോയാല് ചേനയെല്ലാം കൂടെ നമുക്ക് മേളിൽ ബാക്കി കഷ്ണമൊക്കെ അടിയിലോട്ട് പോകട്ടെ. നമുക്ക് ചേനയൊന്ന് നോക്കണം. വേണ്ടോ നോക്കാം. ആ ചേന ഏകദേശമൊക്കെ ഒരു വേവായി കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ഞെക്കുമ്പോഴത്തേനും ഞെക്ക് കൊള്ളുന്നുണ്ട്. വേവായിട്ടുണ്ട്. ഏതൊക്കെ പിടിച്ചിടാറാവുന്നുള്ളൂ. ഇനി ഒന്നുകൂടെ നമുക്ക് ഈ ഇല തന്നെ ഇവൻ നമ്മുടെ കൂടെ ഉണ്ട്. കുറച്ച് നേരത്തെ ഇങ്ങോട്ട് ഇടുക. ഇവനെ നമ്മുടെ മഞ്ഞപ്പൊടി ഉപ്പും ചേർക്കേണ്ട ടൈമായിട്ട് നമ്മൾ ഇല മാറ്റി മഞ്ഞപ്പൊടി എടുക്കുക. കഷ്ണമൊക്കെ ഏകദേശം ഒരു ചേന നല്ലപോലെ വെന്തിട്ടുണ്ട്. ബാക്കി കഷ്ണമൊക്കെ ഒരു 75% വെന്തിട്ടുണ്ട്. നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി അങ്ങോട്ട് കൊടുക്കാം. കാറ്റത്ത് ഒരു 1/2 ടീസ്പൂൺ പോയിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാതെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പതിയെ അവനെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കഷ്ണം ഉടയാതെ പതിയെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ
നമുക്ക് അടുത്ത് പയറിട്ട് കൊടുക്കാവേ. നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് വഴഞ്ഞു കൊടുത്തേച്ച് നമ്മുടെ പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയോ ഷോയിലും ക്ഷമയിലും ഒക്കെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യണം, എന്താ ടേസ്റ്റോടെ കഴിക്കണമെങ്കിൽ നല്ലപോലെ ക്ഷമ വേണം. നമ്മുടെ പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ പറയുന്ന പച്ചക്കറിയൊക്കെ വെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര അഭിപ്രായം ഈ അവിയലെന്ന് പറയുന്ന സാധനത്തിന്, അതെന്നാന്ന് എനിക്കറിയത്തില്ല. സദ്യയുടെ ഏറ്റവും അവിഭാജ്യ ഘടകം എന്ന് പറയുന്ന അവിയലാണ്. ബാലുവേ, ഈ നമ്മൾ ഈ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മുടെ അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ക്യാരറ്റോ പറമ്പി കിടക്കുന്ന സാധനം എല്ലാം കൂടെ വാരി വലിച്ചൊക്കെ ഇട്ടുണ്ടാക്കുന്ന കാണാം. ഇതിനകത്ത് എന്ത് വേണമെങ്കിലും ഇടാം, ക്യാരറ്റോ ബീട്രൂട്ടോ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. അതൊക്കെ ഓരോ സ്റ്റൈലിൽ ഓരോ ആൾക്കാർക്ക് ചെയ്യുന്ന അവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് ചെയ്യുന്ന. അപ്പം നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ തനതായ സദ്യ രീതിയിൽ എങ്ങനെയാണ് അവിയൽ ചെയ്യുന്നത് ആ രീതിയിലാണ് നമ്മളിപ്പോൾ. അപ്പം നമുക്ക് മുരിങ്ങക്കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായും നമ്മുടെ മാങ്ങായും കൂടെ നമുക്ക് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. പയറൊക്കെ ഏകദേശം പകുതി ബന്ധം തോന്നുന്നു, പച്ചപ്പ് മാറി അല്ലേ. അതിനൊന്നും ഈ പറയുന്ന വലിയ വേവില്ലെന്ന്, ഓഹോ പെട്ടെന്ന് തന്നെ വാടിയാൽ മതി. ശരിക്കും വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും, വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. ശരി, നമുക്കിനി ഫ്ലെയിം കുറച്ച് കുറയ്ക്കാവേ. കുറച്ചിട്ട് നമുക്കിനി ബാക്കി പരിപാടിയൊക്കെ ഫ്ലെയിം കുറച്ചിടാൻ ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ കിടക്കുന്ന വെള്ളം സാധാരണ സദ്യക്ക് എടുത്ത് കളയും. നമ്മളിപ്പോൾ എടുത്ത് കളയുന്നില്ല, വെള്ളം വറ്റിച്ചിട്ടാണ് ചെയ്യാറ്. നമുക്കിതിലേക്ക് നമ്മുടെ മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ മുരിങ്ങക്ക ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മാങ്ങ കൂടെ ഇട്ട് കൊടുക്കുവാണേ. മാങ്ങ ഇത് പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ട്. തൈരൊഴിക്കുന്നവരുണ്ട്, വാളമ്പുളി പിഴിഞ്ഞൊഴിക്കുന്നവരുണ്ട്, തൈരൊഴിക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ മാങ്ങയാണ് ഇടുന്നത് പുളിക്കായിട്ട്. അപ്പം എന്ത് പുളിക്കും നമുക്കിതൊന്നിങ്ങനെ വാങ്ങി നോക്കാം. പിന്നെ അതുകൂടെ ഒന്ന് വേഗം മാങ്ങ ഒന്ന് വാടി അതിലെ പുളിയെല്ലാം എല്ലാത്തേലും പിടിക്കും. നമ്മുടെ കഷ്ണത്തില് ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്ന മുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ എരിവിനായിട്ടൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ ഈ മുളകാണ് ചേർത്തിരിക്കുന്നത് എരിവിന്. ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് പാകത്തിലേക്ക് ആയിട്ടുണ്ട് കണ്ടോ, എല്ലാം ഒന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് പച്ചമുളകാണ് ഇട്ട് കൊടുത്ത്. പച്ചമുളക് ആയിക്കോളൂ, ഇനി അത് ഇറങ്ങിപ്പി ആവിക്കിടുന്ന ആയിട്ടുണ്ട് കുറച്ചൊക്കെ. വെള്ളം ഉണ്ടായിരിക്കണം അല്ലേ. ആ കുറച്ച് വെള്ളം കിടപ്പുണ്ട്. വെള്ളം നമ്മൾ ഈ സ്ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞപ്പൊടി വല്ലതും ഇട്ട് കൊടുക്കണം? വേണ്ട, ഇല്ല, മഞ്ഞപ്പൊടി കളറൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം, തേങ്ങയുടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് കളർ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കളർ കുറവാണെങ്കിൽ നമുക്ക് ചിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു, കുറച്ച് കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ല നേരത്തെയായിട്ടിരിക്കുന്ന കേട്ടോ, തേങ്ങ നമ്മൾ വേകാൻ വേണ്ടിയിട്ടാണ്. തേങ്ങയുടെ ശകലം ഒരു ആ പച്ചപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് പരിപാടി വെളിച്ചെണ്ണ ഒഴിച്ച് ഓക്കെ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നല്ലപോലെ കഷ്ണമായിട്ട് യോജിപ്പിക്കാം നമുക്ക് തേങ്ങ. തീ ഒന്ന് നന്നായിട്ട് തന്നെ കുറച്ച് വേണം ചെയ്യാൻ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ അങ്ങോട്ട് പോയി ഇപ്പോൾ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്, ജീരകത്തിൻ്റെയും പച്ചക്കറിയുടേതും. നമുക്ക് ലിവിനെ പരിപാടി തീർന്നു, ഏകദേശം ഒതുങ്ങി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി എണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ ലിവിനെ നമ്മുടെ ഫൈനൽ ടച്ചപ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കൊരു 8 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1, 2, 3, 4, 5, 6, 7, 8 ഒരു 50 ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അല്ലേ. 50-60 ഗ്രാമോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ പരിപാടി എല്ലാം കഴിഞ്ഞു, എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിനി പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ രുചികരമായ നാടൻ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാൻ ഈ നോൺ വെജിൻ്റെ ആരാധകനായതുകൊണ്ട് വെജിറ്റേറിയൻ അങ്ങനെ കാര്യമായിട്ട് കഴിക്കാറില്ല. എന്നാലും എനിക്ക് വലിയ ഇഷ്ടം, സദ്യയൊക്കെ വലിയ ഇഷ്ടം. ഈ മണം അടിച്ചപ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നി. സൂപ്പർ, ജീരകത്തിൻ്റെ വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല സൂപ്പറുണ്ടോ ലെവല്. ഓക്കെ, അത് മതി. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വേണ്ട നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.